ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. ഓക്കെ, അപ്പം ഇപ്പോൾ സമയം ഒരു 6:30 ഇപ്പോൾ രാവിലെ. അപ്പോൾ ഞാൻ സുബൈക്ക് ഇന്ന് എണീറ്റപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നൊരു വീഡിയോ ചെയ്യാം. വെറുതെ ഒരു പണിയില്ലാണ്ട് നിൽക്കുന്നല്ലേ, ബോറടിച്ച് കുത്തിരുന്നത്. അപ്പോൾ നോമ്പായിട്ട് അത്താഴത്തിന് എണീച്ചാലോ വിചാരിച്ചു നമുക്കൊരു വീഡിയോ എന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇടുന്ന വെച്ചാൽ അൺബോക്സിങ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീട്ടിൽ കാണുന്നാലോ. വീട്ടിൽ കളിക്കുന്നതിനാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടങ്ങുകയാണ് ബെല്ലൈക്കൺ നല്ലത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരത്തെ വീട്ടിൽ കിടക്കാം. ഇതാണ് പ്രൊഡക്റ്റ് ഗൈസ്. ഇത് ലെനോവോന്റെ എയർപോഡ്സ് ആണ്. ഓക്കെ, ലെനോവോന്റെ എയർപോഡ്സ് ആണ്. ഓക്കെ, നമുക്കിന്ന് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ റിവ്യൂ ഒന്നും എനിക്കറിയില്ല. അതിൻ്റെ ബാക്കിൽ ഇതുകൊണ്ടൊന്ന് വായിച്ചു തരാം. ഇതിൻ്റെ 10 മീറ്റർ ഇത് കിട്ടുള്ളൂ റേഞ്ച്. നമ്മളിപ്പം ബ്ലൂടൂത്ത് ഫോണ് എവിടെയെങ്കിലും വെച്ചാൽ 10 മീറ്റർ ആയിട്ടാണ് ഇതിനകത്ത് പറയുന്നത്. പിന്നെ ഒരു ബഡ്സ് 1.5 മണിക്കൂർ വെച്ച് കിട്ടും. അപ്പോൾ 1.5 എന്ന് വെച്ചാൽ അപ്പോൾ 2 കൂടിയിട്ട് 3 മണിക്കൂർ കിട്ടുന്നാണ് പറയുന്നത്. നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഒരു പൊട്ടിയുണ്ട്. ഓക്കെ, ഞാൻ അൺബോക്സ് ചെയ്യാം. ഇതാണ് സാധനം. ഇതാണ് സാധനം. നല്ല സൗണ്ട് ക്വാളിറ്റിയിലുണ്ടെന്നാ പറയുന്നത് കേട്ടെ. ഇതിൻ്റെ കൂടെ എന്തെല്ലാം കിട്ടുന്നത് കാണിച്ചു തരാം. ഓക്കെ, ഇതിൻ്റെ കൂടെ കിട്ടുന്ന സാധനം ചാർജർ ഉണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ 2 ബഡ്സ് ഉണ്ട്. പിന്നെ കാറ്റലോഗും കാര്യങ്ങളുണ്ട്. കാറ്റലോഗും കാര്യങ്ങളെല്ലാം ഉണ്ട്. വേറെന്താ പറയുക, നല്ല അടിപൊളി സാധനമാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടെ. നല്ല അടിപൊളി സാധനമെന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ യൂസ് ചെയ്തിട്ട് അടുത്ത വീഡിയോ എന്താ പറയുക. ഓക്കെ, ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെയും ബൈ ബൈ.